വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചതുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. നമ്മുടെ മീലാദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് പ്രോഗ്രാം, അതിനോടനുബന്ധിച്ച് മുഅ്മിനീങ്ങൾക്ക് എല്ലാം റബിഉൽ അവ്വൽ മാസം വരുമ്പോൾ വളരെ സന്തോഷമാണ്. മുഅ്മിനീങ്ങൾ നേരത്തെ തന്നെ, ഇന്നും ഇന്നലെയും ഉള്ള പരിപാടിയല്ല, നേരത്തെ തന്നെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ച അന്നു തന്നെ, നമ്മളൊക്കെ മൗലിദിലൊക്കെ കാണാം, ഹദീസിന്റെ കിതാബുകളിൽ കാണാം, തസ്സയ്യനത്തിൽ ഹുറൂർ വൽ വിൽദാൻ വദുഖത്തു ബശായിറുൽ അഫ്റാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോട് അനുബന്ധിച്ച് അത് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ തസ്സയ്യനത്തിൽ ഹുറൂർ വൽ വിൽദാൻ, അതേ സ്വർഗം അലങ്കരിക്കപ്പെട്ടു, സ്വർഗത്തിലുള്ള ഹൂറിലീങ്ങൾ പ്രത്യേകം അലങ്കരിച്ചു, സ്വർഗത്തിലെ കുട്ടികളൊക്കെ നല്ല സുന്ദരമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വളരെയധികം ആഹ്ലാദത്തോടുകൂടി അവർ നബിയെ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരുന്നു. മാത്രമല്ല ദുഃഖത്ത് ബഷായിറുൽ അഫ്റാഹ്, സന്തോഷത്തിന്റെ എല്ലാവിധ ആഹ്ലാദ പ്രകടനങ്ങളും അതിന്റെ മുട്ടുകളും അതിന്റെ അടയാളങ്ങളും സ്വർഗത്തിലും ആകാശത്തിലും ഉടനീളം വ്യന്യസിക്കപ്പെട്ടു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളിപ്പാ പോകണം, അതുകൊണ്ട് നേരത്തെ തന്നെ റബീഉൽ അവ്വൽ വരുന്നതോടനുബന്ധിച്ച് മുഅ്മിനീങ്ങൾക്കൊക്കെ സന്തോഷമാണ്. അതുകൊണ്ട് സാന്ദർഭികമായി ഉറപ്പെടുത്തുകയാണ്, നമ്മുടെ വീടുകൾ നമ്മുടെ പരിസരങ്ങൾ എല്ലാം റബീഉൽ അവ്വലിനോട് അനുബന്ധിച്ച് പ്രത്യേകം അലങ്കരിക്കുകയും അതിനുവേണ്ടി സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി എന്തെല്ലാം ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യേണ്ടതുമാണ്. അതൊന്നും ക്രിസ്ത്യാനിസമല്ല, അതൊക്കെ നേരത്തെ തന്നെ ഇസ്ലാമിൽ ഉള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ചും അതുപോലെ മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയൊക്കെ അലങ്കരിക്കപ്പെടുകയും തോരണങ്ങൾ തൂക്കുകയും എല്ലാവിധ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് ഒറ്റ വാക്കിൽ ഹദീസുകളുടെ വെളിച്ചത്തിൽ ഓർമ്മപ്പെടുത്തിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പള്ളികൾ അലങ്കരിക്കപ്പെടണം, നമ്മുടെ മദ്രസകൾ അലങ്കരിക്കപ്പെടണം, നമ്മുടെ വീടുകൾ അലങ്കരിക്കപ്പെടണം, നമ്മുടെ കുട്ടികൾക്ക് സന്തോഷങ്ങൾ ഉണ്ടാവണം. അതിന് ഇപ്പോൾ തന്നെ റബീഉൽ അവ്വൽ 12-ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷം രേഖപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അന്ന് അണിഞ്ഞു ഒരുങ്ങാനുള്ള പുതിയ വസ്ത്രങ്ങൾ തയ്ക്കാൻ കൊടുക്കണം, വസ്ത്രങ്ങളൊക്കെ അന്നേക്ക് സംഘടിപ്പിക്കണം. നാം പെരുന്നാൾ ആഘോഷിക്കുമ്പോ എത്ര പ്രയാസമാണെങ്കിലും പുതുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് സന്തോഷങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ നേരത്തെ തന്നെ പെരുന്നാളിന്റെ ഒരാഴ്ചക്ക് മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് അങ്ങാടികളിലും വിപണികളിലും കടകളിലൊക്കെ തിക്കും തിരക്കും ഉണ്ടാകുന്ന അതേ ലോകത്തിൽ അതിനേക്കാൾ ഉഷാറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് സന്തോഷിക്കാൻ നാം ഓരോരുത്തരും, നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും നമ്മുടെ മഹല്ലും നമ്മുടെ പള്ളിയും നമ്മുടെ മദ്രസയും നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ സംഘടനയും നമ്മുടെ കുടുംബവും എല്ലാം തയ്യാറാവണമെന്ന് ഓർപ്പെടുത്തുകയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച സഫർ 29 ആ സഫർ 29 മാസം കണ്ടാൽ ബുധനാഴ്ച റബീഉൽ അവ്വൽ 1 അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം ഏതാനും 1 29 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ മാസം ലൈലത്തുൽ ഖദറിന്റെ രാത്രിയേക്കാൾ ഏറ്റവും പുണ്യപ്പെട്ട രാത്രി, മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി പ്രസവിക്കപ്പെട്ട രാത്രിയാണെന്നതിൽ മുസ്ലിം ഉമ്മത്തിന് രണ്ടഭിപ്രായമില്ല. അത്രയും പുണ്യപ്പെട്ട രാത്രി ഉൾക്കൊള്ളുന്ന മാസമാ അള്ളാഹുവിന്റെ റസൂൽ അത് റസൂലിനെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവിടെ ജന്മം കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല തെരഞ്ഞെടുത്ത ആ പുണ്യപ്പെട്ട രാത്രി, ആ രാത്രിയുള്ള മാസമാണ്. ആ മാസത്തിന് പ്രത്യേകതകളുണ്ട്. അതിന്റെ തെളിവുകളിലേക്ക്, പ്രമാണങ്ങളിലേക്ക്, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഈ സമയത്ത് ഞാൻ കടക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ ഉണർത്തിയെങ്കിലല്ലേ ഞങ്ങൾക്ക് ഒരുങ്ങാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതാണ്. അന്ന് 29-ന്റെ രാത്രിയിൽ, നമ്മുടെ ചൊവ്വാഴ്ച രാത്രി നമ്മുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് റബീഉൽ അവ്വലിനെ എങ്ങനെ വരവേൽക്കണം,
അന്ന് പ്രത്യേകമായി ഈ മാസത്തിൽ എന്തൊക്കെ ചെയ്യണം, ഈ മാസത്തിൽ മുസ്ലിമിന്റെ ധർമ്മം എന്താണ് എന്നൊക്കെ പറയുന്ന ഒരു പ്രഭാഷണം നടക്കുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും എല്ലാ ക്ലാസ്സിലും ഒക്കെ പ്രസംഗിക്കുന്ന ഈ ഉസ്താദ് അല്ല, വേറെ പ്രത്യേകം ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഉസ്താദിനെ തന്നെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അന്ന് മദ്രസയിൽ വെച്ചുകൊണ്ട് നമ്മുടെ താത്തൂർ സഖാഫിയുടെ ക്ലാസ് ഉണ്ടാകും അടുത്ത ചൊവ്വാഴ്ച എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പള്ളിയും പരിസരമൊക്കെ അലങ്കരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ പള്ളി വീട് മദ്രസ എല്ലാം അലങ്കരിക്കണം. അതിന്റെ ഭാഗമായി പരമാവധി നമ്മുടെ പള്ളിയും നമ്മുടെ മഹല്ലത്തും എങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ജന്മദിനത്തെ വരവേൽക്കാൻ കഴിയുമോ നമുക്കറിയാം. അതിനൊക്കെ വലിയ അർത്ഥമുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ കാലച്ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായ അന്ന് മുതൽ റമദാൻ മാസത്തിനെ വരവേൽക്കാറുണ്ട്, റമദാൻ മാസത്തിനോട് സലാം പറയാറുണ്ട്, റമദാൻ മാസത്തിന് മർഹബ പറയാറുണ്ട്. റമദാൻ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച എല്ലാ ഖതീബുമാരും അന്ന് മുതൽ ഇന്ന് വരെ അസ്സലാമു അലൈക യാ ശഹ്റ റമദാൻ, അസ്സലാമു അലൈക യാ ശഹ്റൽ ബറകത്തി വരിദ്വാൻ എന്നൊക്കെ സലാം പറയുമ്പോ എന്താ ഇത്, മാസത്തോട് സലാം പറഞ്ഞിട്ട് എന്താ മാസം സലാം മടക്കുവോ, മാസത്തിന് വല്ല കഥണ്ടോ, മാസത്തിന് വല്ല പ്രത്യേകത ഉണ്ടോ എന്നൊക്കെ ആരും അന്ന് മുതൽ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. മാത്രമല്ല ഖുത്ബ എന്ന് പറഞ്ഞാൽ ഖുത്ബയിൽ അർത്ഥമില്ലാത്ത നിരർത്ഥകമായ എന്തെങ്കിലും ഒന്ന് ഖുത്ബയിൽ ഉൾപ്പെട്ടു പോയാൽ, ലഗവ് ഖുത്ബയിൽ സംസാരിച്ചാൽ ഖുത്ബ ബാത്തിലാകും. അതേസമയത്ത് കേരളത്തിൽ തലയെടുപ്പുള്ള അന്നു മുതൽ ഇന്നു വരെയുള്ള എല്ലാ പണ്ഡിതന്മാരും അവിതർക്കിതമായി നിരാക്ഷേപം എത്ര സലാം പറയാറുണ്ട് റബീഉൽ ഈ റമദാൻ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച. അപ്പൊ അത് നിരർത്ഥകമാണെങ്കിൽ, അർത്ഥമില്ലാത്തതാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഖുത്ബ ബാത്തിലാവൂലേ? അതുകൊണ്ട് മാസങ്ങളെ വരവേൽക്കലും മാസങ്ങൾക്ക് സലാം പറയലും, മാസങ്ങൾക്കൊക്കെ പ്രത്യേകതയുണ്ട്. അള്ളാഹു റമദാൻ മാസം ഒന്നു മുതൽക്ക് എല്ലാ പള്ളികളിലും എല്ലാ ഇമാമിങ്ങളും അല്ലാഹുമ്മ ജഅൽ ഹാദ അശ്ഹറ അശ്ശരീഫ ഷാഹിദല്ലന, ഈ മാസത്തെ ഞങ്ങൾക്ക് സാക്ഷി അനുകൂലമായിട്ട് സാക്ഷി നിൽക്കുന്ന മാസമാക്കണം, ഞങ്ങൾക്ക് പ്രതികൂലമായിട്ട് സാക്ഷി നിൽക്കുന്ന മാസമാക്കരുത് എന്നൊക്കെ ദുആ ചെയ്യുന്നതിന്റെ അർത്ഥം മാസങ്ങളും സമയങ്ങളും ദിവസങ്ങളും ഒക്കെ നമുക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സാക്ഷി നിൽക്കാൻ വേണ്ടി വരും. അതുകൊണ്ട് ഈ റബീഉൽ അവ്വൽ മാസം നമുക്ക് അനുകൂലമായിട്ട് സാക്ഷി നിൽക്കുകയും റബീഉൽ അവ്വൽ മാസത്തിന് മുത്തുനബിയുടെ മാസം എന്ന നിലക്ക് വരവേൽക്കാൻ എല്ലാ അർത്ഥത്തിലും ഈ മഹല്ലത്തിൽപ്പെട്ട ആബാലവൃദ്ധങ്ങളും നേരത്തെ തന്നെ തയ്യാറെടുത്തതുപോലെ ഒന്നുകൂടി അങ്ങ് പറയുകയാണ്. ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ സന്നദ്ധരാണ്, ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ അതിലൊക്കെ ഉത്സാഹിക്കുന്നവരാണ്, ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങളൊക്കെ അത് ബോധമുള്ളവരാണ്. പക്ഷേ മരത്തിന്മേൽ കയറുമ്പോ പിടിക്കണമെന്നൊന്ന് ഉറപ്പെടുത്തുന്നത് പോലെ ഒന്ന് പറയുക എന്ന് മാത്രം. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ആള് പിടിക്കും, പക്ഷേ നമ്മുടെ സാധാരണ ഒന്ന് പിടിച്ചു കയറിട്ടോ എന്ന് പറയും എന്നതുപോലെ റബീഉൽ അവ്വൽ മാസത്തിനോടനുബന്ധിച്ച് എല്ലാവരും ആത്മാർത്ഥമായി സജീവമായിട്ട് പ്രവർത്തനത്തിനുണ്ടാവണം, അതിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കണം, ഈ പരിപാടിയിലൊക്കെ സംബന്ധിക്കണം. അതുകൊണ്ട് പള്ളി അലങ്കരിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ പുള്ളിയുടെ മുറ്റത്തൊക്കെ ഇന്റർലോക്ക് ചെയ്യാൻ ഗൾഫിൽ നിന്ന് ഒരുപാട് സഹോദരന്മാരെ സംഭാവന കൊടുത്തയച്ചിട്ടുണ്ട്. ഒരു സഹോദരൻ 10,000, വേറൊരു സഹോദരൻ 10,000, വേറൊരു സഹോദരൻ 8,000, വേറൊരു സഹോദരൻ 2,000, വേറൊരു സഹോദരൻ 2,000. ഇതൊക്കെ വിദേശത്തുള്ള ചെറുപ്പക്കാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് അത് സ്വീകരിക്കുമാറാവട്ടെ, അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. അതാ ഗൾഫിൽ ഒരുപാട് പ്രതിസന്ധിയിലാണ് നമ്മുടെ സഹോദരന്മാർ, നമ്മളൊക്കെ പ്രതിസന്ധിയിലാണ്. അള്ളാഹു തആല മുത്തുനബിന്റെ ഹക്ക് കൊണ്ട് റസൂലുള്ളാഹിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ പ്രതിസന്ധികളും അവരെ തൊട്ട് അള്ളാഹു നീക്കി കൊടുക്കുമാറാവട്ടെ. നീ ഖൈർ ചെയ്യണേ അല്ലാഹ്, നീ അവർക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്, ഹബീബിന്റെ തിരുനോട്ടം ദുനിയാവിലും ആഖിറത്തിലും നൽകണേ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നമ്മുടെ പള്ളിയിലെ കരണ്ട് ബില്ല് 10-15,000 റുപ്പി കണ്ട് അതൊരു സഹോദരനാണ് അടച്ചത്, ആ സഹോദരന്റെ സദക്ക അള്ളാഹു സ്വീകരിക്കട്ടെ. ആ സഹോദരന്റെ കുട്ടിക്ക് കണ്ണിന് എന്തോ ഒരു അസുഖമുണ്ട്, അള്ളാഹു തആല ഈ പള്ളിയിൽ വെളിച്ചം നൽകിയതിന്റെ കാശ് കൊടുത്തതിന്റെ പേരിൽ ആ കുഞ്ഞിന്റെ കണ്ണിന് നല്ല വെളിച്ചം കൊടുക്കട്ടെ. നീ വെളിച്ചം കൊടുക്കല്ല, റാഹത്ത് കൊടുക്കല്ല, ഷിഫ നൽകല്ല, ആഖിറത്തിൽ അതിന് പ്രതിഫലം കൊടുക്കല്ല.
ഏതാണോ ഖൈറ്, ആ ഖൈറ് ആ സഹോദരന് നീ നൽകണേ അല്ലാ. നാളെ കണ്ണിന്റെ കാഴ്ചക്ക് നഷ്ടം സംഭവിച്ചവർ, അവർക്ക് ഹിസാബൂടാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒരു സംഭവം ഇന്ന് കാലത്ത് ഞാൻ പറഞ്ഞേ ഉള്ളൂ. പടച്ചറബ് വിചാരണ ചെയ്തിട്ട് കോടിക്കണക്കിന് ആളുകളെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമ്പോ അഹ്ലുൽ ഫളൽ അതിനൊരു വിഭാഗമാണ്. ഞങ്ങൾ പരീക്ഷണത്തിന്റെ മേൽ ക്ഷമിച്ചിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഒരു വിഭാഗമാണ്. കണ്ണിന് കാഴ്ചയില്ലാത്തവരെവിടെ? ഞാൻ കണ്ണുകൊണ്ട് ഞാൻ കണ്ണുകൊടുത്തുകൊണ്ട് കണ്ണിന്റെ കാഴ്ചയെ തിരിച്ചു വാങ്ങിയിട്ട് പരീക്ഷിച്ചപ്പെട്ടവരെവിടെ? അതിന്റെ പേരിൽ ക്ഷമിച്ചവരെവിടെ എന്ന് ചോദിച്ച് മഹാനായ യഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പിറകിൽ കൊടിയും പിടിച്ചുകൊണ്ട് ഹിസാബ് കൂടാതെ സ്വർഗത്തിൽ പോകുന്ന പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുണ്ട്. അല്ലാഹു തആല നമ്മിൽ നിന്ന് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നീ ഉൾപ്പെടുത്തണേ അല്ലാ, നീ കബൂൽ ചെയ്യണേ അല്ലാ. അതുപോലെ തന്നെ വേറെ ഒരു സഹോദരൻ നമ്മുടെ നേരത്തെ കൂപ്പണിലേക്ക് 10,000 rupees നിശ്ചയി കൂപ്പൺ വാങ്ങിയിരുന്നു, അതിന് 5,000 rupees തന്നിട്ടുണ്ട്. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ. ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തിയാക്കി കൊടുക്കട്ടെ, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, എല്ലാ ദിവസത്തേക്കുമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമ്മള് ഈ ദുഹ്ർ വാങ്ക് എല്ലാ കാലത്തും ഒരേപോലെ അല്ല കൊടുക്കുക. വാങ്കിനൊക്കെ വ്യത്യാസങ്ങളുണ്ട്. സുബഹി എല്ലാ സമയത്തും ഒരേ, എല്ലാ കാലത്തും സുബഹി 5 മണിക്കല്ല, 4 മണിക്ക് സുബഹിയാണ് സമയമുണ്ട്, 4:20 സമയമുണ്ട്. രാവും പകലും ഇങ്ങനെ വ്യത്യാസപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്, രാവും പകലും ഇങ്ങനെ വ്യത്യാസപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ ഈ കഥയൊന്നും അറിയില്ല. ഓഫീസ് ടൈം പോലെ, സ്കൂൾ ടൈം പോലെ, മറ്റുള്ള സമയം പോലൊക്കെ കൃത്യമാണ് നിസ്കാരം, കൃത്യമാണ് ജുമാ എന്നൊക്കെ കണക്കാക്കിയിട്ടുണ്ട്. കൂട്ടരെ, ഇപ്പൊ 12:20 മുമ്പ് നൂറിന് വാങ്ങിക്കൊടുക്കും. പന്ത്രണ്ടേ അത് നിങ്ങൾക്ക് തന്നെ അതറിയില്ല, പിന്നെ എന്താ ചോദിച്ചു നമ്മൾക്ക് 12:12 നൂറിന് വാങ്ങി കൊടുക്കും. അപ്പൊ ഈ 12:12 നൂറിന് വാങ്ങി കൊടുത്ത പാട് 2 റക്അത്ത് നിസ്കാരമാണ് അതിന്റെ ഏറ്റവും ടൈം, 2 നിസ്കാരം. ചിലവരൊക്കെ 4 പൂർണ്ണമായാണ് നിസ്കരിക്കുകയാണ്, കൃത്യം 2. ആ നിസ്കരിച്ച പാട് നമ്മള് മാഷറൊക്കെ തുടങ്ങുക, അങ്ങനെ കുത്തുവോ. അതുകൊണ്ട് നിങ്ങൾ ജുമാക്ക് വരുന്നിടത്ത് ശ്രദ്ധിക്കണം, വേഗം വന്ന് വേഗം പോയിക്കോളി, ആരും മണ്ടില്ല. വരല് വാങ്ങുക്കിന് മുമ്പ് വരണം. ഈ വാങ്ങുക്കിന് മുമ്പ് ജുമാക്ക് വരാനുള്ള പ്രശ്നം കാര്യങ്ങൾ അത് മനസ്സിലാക്കണം. ഈ ജുമാക്ക് വാങ്ങ് ദുഹ്ർ വാങ്ങുകൊടുത്ത് ഓരോ ദിവസവും, വെള്ളിയാഴ്ച ദിവസം 2 മരക്കളി വാതിക്കൽ, കുറെ വാതിൽ ഉണ്ടായാൽ ഏതൊക്കെ വാതിക്കലാന്നറിയില്ല, 2 വാതിൽക്കൽ ഇങ്ങനെ മരക്കുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. മരക്കുകൾ ഇങ്ങനെ നിന്നിട്ട് ഈ ജുമാക്ക് വരുന്ന ആളുകാരെ ഇങ്ങനെ എഴുതുകയാണ്. ഞാൻ പറയുന്നത് തമാശല്ല, സഹീൽ ബുഖാരിയെ പറയണേ, പെരുന്നോട്ടം നോക്കണ്. അങ്ങനെ മലായിക്കത്ത് ഈ ജുമാക്ക് വരുന്ന ആളുകൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എഴുതിയിട്ട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ജുമാക്ക് വാങ്ങു വിളിക്കപ്പെട്ടാൽ തവൗ സുഹഫഹും ഏടുകൾ ചുരുട്ടും, യസ്തമിഉന ദിക്റ പിന്നെ അവർ ഖുത്ബ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. ബോധമാണ് അല്ലെ, അവരും ഇങ്ങനെ കാത്തുക്കണ്ടേ. അതുകൊണ്ട് വാങ്ങു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏടുകളൊക്കെ ചുരുട്ടി അവർ ഖുത്ബ കേൾക്കാൻ സന്നദ്ധരായി നിൽക്കുകയാണ്. അതാണ് ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമാ, വെള്ളിയാഴ്ച ജുമാക്ക് വാങ്ങു വിളിക്കപ്പെട്ടാൽ ഫസ്അഉ ഇലാ ദിക്രില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ ദിക്രിലേക്ക് ജാഗ്രതയി, അല്ലാഹുവിന്റെ ദിക്രിലേക്ക് നിങ്ങൾ ജാഗരൂകരാവണം. വദറുൽ ബൈആ, കച്ചവടങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. വെള്ളിയാഴ്ച ജുമാക്ക് ഖതീബിന്റെ മുമ്പിൽ വെച്ച് വാങ്ങു വിളിച്ചതിനു ശേഷം കച്ചവടം ചെയ്യൽ ഹറാമാണ്. വെള്ളിയാഴ്ച ജുമാക്ക് ഖതീബിന്റെ മുമ്പിൽ വെച്ച് കൊടുത്ത വാങ്ങ് അതിനുശേഷം കച്ചവടം ചെയ്യൽ ഹറാമാണ്. അതിന്റെ മുമ്പ് കച്ചവടം ചെയ്യലോ അത് കറാഹത്താണ്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നത്, ജുമാക്ക് ദുഹറിന്റെ വാങ്ങുകന നേരത്തെ ആയി വരുന്നത് കൊണ്ട് നേരത്തെ ജുമാക്ക് വരണം. അതേ സമയത്ത് എല്ലാ വെള്ളിയാഴ്ചയും ജുമാക്ക് വാങ്ങു കൊടുത്തിട്ടാണ് വരുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, നിങ്ങൾക്കറിയുമോ ഇല്ലേ എന്ന് എനിക്കറിയില്ല, ഞാൻ തീർത്തു പറയാം, ഒരൊറ്റ ജുമായിൽ പങ്കെടുത്തതായി ലിസ്റ്റിൽ ഉണ്ടാവുകയില്ല. നാളെ ആഖിറത്തിൽ വെച്ചുള്ള റെക്കോർഡുകൾ വായിക്കപ്പെടുമ്പോൾ, ഏടുകൾ വായിക്കുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വതആലാനെ മുമ്പിൽ വായിക്കുമ്പോൾ, വായിച്ചിട്ട് മുഖങ്ങൾ കറുക്കുകയും വെളുക്കുകയും ചെയ്യുമ്പോൾ, പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ വെള്ളിയാഴ്ച ദിവസം ഒരൊറ്റ ജുമാക്ക് പോലും പങ്കെടുത്തതായി നിന്റെ ലിസ്റ്റിൽ ഉണ്ടാവുകയില്ല. ഇത് സത്യമാണ്, ഇത് കൃത്യമാണ്. അതുകൊണ്ട് എന്റെ പേര് ജുമാക്ക് പങ്കെടുത്തതായിട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ അടുത്ത് രക്ഷപ്പെടണം. ആ ലിസ്റ്റിലെങ്കിലും പേര് വേണം എന്നുദ്ദേശിക്കുന്ന ആളുകളൊക്കെ
വാങ്ങുവിളിക്കുന്നതിന്റെ മുമ്പ് ജുമാക്ക് എത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം, വെള്ളിയാഴ്ച ദിവസം പരമാവധി ഓരോ മഹല്ലത്തിൽപ്പെട്ട ആളുകള് അതത് മഹല്ലത്തിൽ ജുമാഅത്ത് കൂടുകയും അതത് മഹല്ല അവന്റെ കുട്ടികളെയും മക്കളെയും ഒക്കെ കൂട്ടി ജുമാഅത്ത് കൊണ്ടുവന്ന് അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച്, എന്നിട്ട് കൂട്ടമായിട്ട് തന്നിൽ നിന്ന് മരിച്ചുപോയ ഉപ്പ അല്ലെങ്കിൽ പിതാ ഉപ്പുപ്പ ബന്ധപ്പെട്ടവരെ കബറത്തൊന്ന് സിയാറത്ത് ചെയ്ത് ആ മക്കളെയും കുട്ടികളെയൊക്കെ കൂടിയിരുന്ന് കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ച് അൽ ജുമഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ, അത് മുഅ്മിനീങ്ങളുടെ ഒരു ആഘോഷ ദിവസമായിട്ട് പരിഗണിക്കണം. പഴയകാലത്ത് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അധികം ആളുകളും വെള്ളിയാഴ്ച എത്തിയാൽ എത്തിയോടത്ത് ജുമാക്ക് കൂടുക, ആ ഒരു സ്വഭാവം വിട്ട് പരമാവധി ഓരോരുത്തരും അവനവന്റെ മഹല്ലത്തിൽ ജുമാക്ക് പങ്കെടുക്കുകയും അവനവന്റെ മഹല്ലത്തിൽ നിന്ന് അവനവന്റെ ഹത്തീബ് എന്താണ് മഹല്ല് നിവാസികളോട് ആധികാരികമായിട്ട് പറഞ്ഞ നിർദ്ദേശങ്ങൾ എന്ന് അറിയണമെങ്കിൽ അവനവന്റെ മഹല്ലത്തിൽ ജുമാക്ക് കൂടണം. അങ്ങനെ ഒരു സിസ്റ്റം നമ്മളൊക്കെ പാലിക്കണമെന്ന് ഉറപ്പെടുത്തുകയാണ്. ജുമാ എവിടെ കൂടിയാലും മതി, എവിടെ സഹിയായ ജുമ എവിടെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതേ സുന്നത്ത് ജമാഅത്തിന്റെ ഖുതുബയും ഷർത്തൊക്കെ ഒത്ത ഷർത്തുകളും ഫർദുകളും ഒക്കെ പാലിക്കപ്പെട്ട ജുമയായിരിക്കണം എന്ന് മാത്രം. പക്ഷേ അതിന്റെ ശരിയായ രീതി ശരിയായ രൂപം അവനവന്റെ മഹല്ലുകളിൽ ജുമയ്ക്ക് കൂടി അവനവന്റെ മഹല്ലിൽ നിന്ന് പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ കേട്ട് സ്വീകരിക്കുന്ന ഒരു നിലപാട് ഉണ്ടാവണമെന്ന് ഒറ്റ വാക്കിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നാളത്തെ മഗ്രിബിന് ശേഷമുള്ള മീറ്റിംഗിലും മറ്റന്നാളത്തെ മഹദ്രത്തുൽ ബദ്രിയയിലൊക്കെ എല്ലാവരും പങ്കെടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അതുപോലെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ മുമ്പിലൂടെ കാണാ ഈ നിസ്കാരത്തിന് സലാം വീട്ടിയാല് സലാം വീട്ടിയ കയ്യും കാലൊന്നും അനക്കാതെ അവിടെ തന്നെ ഇരുന്നു കൊണ്ടാണ് ഈ ഫാത്തിഹ സൂറത്തും ഇഖ്ലാസും മുഅവിയത്തിനൊക്കെ ഓതേണ്ടത്. തീരെ അനങ്ങരുത്, മറ്റൊന്നും സംസാരിക്കരുത്, കാലനക്കരുത് എന്നൊക്കെയാണ്. അങ്ങനെ നമ്മളും കാണാൻ അവിടെ ഒരു പെട്ടി ഇങ്ങനെ ശരിക്കും ഇങ്ങനെ പോടുകയാണ്. ആ പെട്ടി പോണത് വളരെ നിർബന്ധമായ ഒരു പെട്ടിയാണത്. അത് നിസ്സാരമായ ഒരു പെട്ടിയല്ല. ആ പെട്ടി ആ പോട്ട് പോകുന്ന പെട്ടിയില് നമ്മൾ ഇട്ടുകൊടുക്കുന്ന ഈ തുണ്ടം കാശ് കൊണ്ടാണ് കരണ്ട് ബില്ല്, ജനറേറ്ററിക്ക് എണ്ണ, ഇങ്ങനെ പലതും. അതൊരു ഭയങ്കരമായ സദക്കയാണ്, വളരെ പുണ്യപ്പെട്ടൊരു സദക്കയാണ് എന്ന ബോധത്തോടുകൂടി അതൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യാനുള്ളത്. അതും നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ആ സമയത്ത് അത് ഓർമ്മപ്പെടുത്താനോ അതിനെപ്പറ്റി പറയാനോ ഒന്നും പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇത് പ്രത്യേകം ഓരോരുത്തരും ഇത് എനിക്ക് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കി അതിന് സഹകരിക്കണമെന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല നമുക്ക് ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും അല്ലാഹു തആല നിറവേറ്റി തരുമാറാവട്ടെ. അതുപോലെ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ ഉറൂസ്, നമുക്കറിയാം കുണ്ടൂർ ഉസ്താദിനെ ഈ നാട്ടിലെ ആളുകൾക്ക് മറക്കാൻ പറ്റില്ല, സുന്നത്തി ജമാഅത്തിന്റെ ആളുകൾക്കൊന്നും മറക്കാൻ പറ്റില്ല. പ്രസ്ഥാനിക രംഗത്ത് സ്വന്തം മകനെ ബലി കൊടുത്തുകൊണ്ട് പ്രസ്ഥാനം വളർത്തിയിട്ടുള്ള മഹാ നേതാവാണ് കുണ്ടൂർ ഉസ്താദ്. അവിടുത്തെ ഉറൂസ് നടക്കുകയാണ്, ഈ 28 മുതൽ ഉറൂസ് തുടർച്ചയായി നടക്കുകയാണ്. ആ ഉറൂസിലും അതിനോടനുബന്ധിച്ച പരിപാടികളിലുമൊക്കെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ആ പറഞ്ഞ കൂലി എനിക്ക് കിട്ടാനാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ. കാരണം ഇവിടുത്തുകാര് ഏതാലും ഇതിലൊക്കെ സജീവമായി പങ്കെടുക്കുന്നവരാണെന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ ആ കൂലി കിട്ടാൻ വേണ്ടി പറയാൻ ആ ഉറൂസിലും എല്ലാവരും പങ്കെടുക്കണം. ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദിന്റെ മകൻ സലാം ഉസ്താദ് അബ്ദുൽ സലാം ഉസ്താദ് ബഹുമാനപ്പെട്ട ഇന്ന് വഫാത്തായിട്ടുണ്ട്. 4 മണിക്കാണ് മയ്യിത്ത് നിസ്കാരം നടക്കുന്നത്. അതിലും സാധിക്കുന്നവരൊക്കെ പങ്കെടുക്കണം. നമുക്ക് നിസ്കരിക്കാം, ഇന്ന് കഴിയില്ല, അടുത്ത വെള്ളിയാഴ്ച നിസ്കരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ മരിച്ചു പോകുന്ന സമയത്ത് വളരെ കൂടുതൽ നമ്മൾ പേടിക്കണം. ആലിമീങ്ങൾ മരിക്കുന്നത് പേടിക്കണം. ആലിമീങ്ങളൊക്കെ മരിച്ചു തീർന്നാൽ ഇൽമു ഉയർത്തപ്പെടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിശുദ്ധ ഖുർആനും ഖുർആന്റെ എഴുത്തുകളും അതിന്റെ പതിപ്പുകളും ഒക്കെ ഖിയാമത്ത് നാൾ വരെ ലോകത്ത് ബാക്കിയുണ്ടാകും. പക്ഷേ ദീന് ബാക്കിയുണ്ടാവില്ല. ദീന് ബാക്കിയുണ്ടാവണമെങ്കിൽ ഈ ഖുർആൻ ഉൾക്കൊള്ളുന്ന ആലിമീങ്ങൾ ഇവിടെ ബാക്കിയുണ്ടാവണം. ആലിമീങ്ങൾ മരിച്ചുകൊണ്ടാണ് ദീന് ഇല്ലാതെയായി പോകുന്നത്. അതുകൊണ്ട് ഈമാനുള്ള ആളുകൾക്ക് ആലിമീങ്ങൾ മരിക്കുമ്പോൾ പേടിയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഒരു പണ്ഡിതൻ മരണപ്പെട്ടാൽ ആ പണ്ഡിതന്റെ സ്ഥാനത്ത് മറ്റൊരു പണ്ഡിതൻ ജനിക്കുന്നില്ല. അതിനോട് സമാനമായ തത്തുല്യ യോഗ്യതയുള്ള ആ കഴിവുള്ള മികവുള്ള ഒരു പണ്ഡിതനും ജനിക്കുന്നില്ല. ഈ കാലം ജനിപ്പിക്കുന്നില്ല. ഇമാം അബ്ദുല്ലാഹി യാഫി തങ്ങൾ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ഇമാം അബ്ദുല്ലാഹി യാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, സഅൽതു സമാനി ലിമറാ ഖാതീമ വകുന്താ വലൂദൻ ലിർജാലി ഖദീമ,
ഞാൻ എന്റെ കാലഘട്ടത്തോട് ചോദിച്ചു, എന്താണ് ആൺകുട്ടികൾക്ക് ജന്മം നൽകാത്തത്? ഒരുപാട് ഒരുപാട് ആൺകുട്ടികൾക്ക് ജന്മം നൽകിയിരുന്നുവല്ലോ, നബി ഇമാമിന് ജന്മം കൊടുത്തിരുന്നുവല്ലോ, അതിനുശേഷം എത്രയെത്ര ഉജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാനിൽ ഹുസാനി തങ്ങൾക്ക് ജന്മം കൊടുത്ത കാലമേ, ജന്മം കൊടുത്ത ലോകമേ, എത്രയെത്ര മഹാപണ്ഡിതന്മാർക്ക് ജന്മം കൊടുത്തിരുന്ന കാലമാ, എന്താ അതുപോലത്തെ ഒരു പണ്ഡിതൻ ഇന്ന് ജനിക്കാത്തത്? ലോകത്തോട് വിട പറഞ്ഞിട്ട് ആയിരത്തോളം കൊല്ലമായി ഈ വസാലി ഇമാമിനോട് കിടപിടിക്കുന്ന ഒരു പണ്ഡിതൻ ഇന്ന് വരെ ലോകത്ത് വന്നിട്ടില്ല. ഇങ്ങനെ ഓരോ കാലത്തും ഞാൻ ചോദിക്കുന്ന മഹാനായ ശംസുല്ലുലമയോട് സമാനമായ പണ്ഡിതനാരാ പിന്നീട് വന്നത്? ഇങ്ങനെ ഓരോ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട ഇമ്പിച്ചി അലി ഉസ്താദ്, ചെറുഷോല ഉസ്താദ്, ഇങ്ങനെ വലിയ വലിയ സമാനയ പർവ്വത സമാനമായ പണ്ഡിതന്മാര്, ഒരു പണ്ഡിതൻ മരിക്കുമ്പോ ആ പണ്ഡിതനോട് സമാനമായ പണ്ഡിതൻ, എന്തുകൊണ്ടാണ് അത്തരം ആൺകുട്ടികൾക്ക് ജന്മം കൊടുക്കാത്തത്? എല്ലാ അർത്ഥത്തിലും ഒരു കാലത്ത് ഖുദുസിന്റെ മോചകനായ മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി, ആ സലാഹുദ്ദീൻ അയ്യൂബിയോട് കടപിടിക്കുന്ന സമാനമായ ഒരു ആൺകുട്ടിക്ക് എന്തുകൊണ്ട് ജന്മം കൊടുക്കുന്നില്ല? മക്കളെ, ആ സലാഹുദ്ദീൻ അയ്യൂബിയല്ലേ ഒരു കാലത്ത് ഖുദുസ് മോചിപ്പിച്ചത്? ആ ഖുദുസിന്റെ മോചകനായ സലാഹുദ്ദീൻ അയ്യൂബിയന് തിരിച്ചു വരുമോ? അതുപോലത്തെ ഒരു ആൺകുട്ടി ലോകത്തിന് തിരിച്ചു വരുമോ? എന്താണ് എന്റെ കാലത്തോട് ഞാൻ ചോദിച്ചപ്പോൾ ഈ കാലം എനിക്ക് പറഞ്ഞ മറുപടി, കാലം എന്നോട് പറഞ്ഞ മറുപടി, ഒരുപാട് പ്രായമായില്ലേ, ആഹ്റത്തിലേക്ക് യാത്ര പോകാൻ സമയമെടുത്തില്ലേ, യാത്ര അടുത്തിരിക്കുന്നു, യാത്ര പോകാൻ സമയമായിരിക്കുന്നു, പ്രായം ഒരുപാട് കൂടിയിരിക്കുന്നു, ഫലം യബ്ക ഫിൽ ഔലാദി ഇല്ലാ ഹുസാലതുൻ വഫറഖനി മൻ കാന മിൻ ഖബ്ലു കരീമാ. മാന്യന്മാർ ഇങ്ങനെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു, സാലിഹീങ്ങൾ മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു, ആലിമീങ്ങൾ തീർന്നു പോയിക്കൊണ്ടിരിക്കുന്നു, അവസാനം സൂറന്ന കാലത്തിൽ ഇസ്രാഫീൽ എന്ന മലക്കൂതുമ്പോ ഒരു സാലിഹായ മനുഷ്യൻ പോലും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. അല്ലാ എന്നൊന്ന് പറയുന്ന മനസ്സറിഞ്ഞ് അല്ലാനെ ഒന്ന് പറയുന്ന ഓർക്കുന്ന ഒരാൾ ഭൂമിയിൽ നിൽക്കുന്ന കാലത്ത് ഈ ഭൂമിയിൽ ഖിയാമത്തുനാൾ സംഭവിക്കുകയില്ല. അങ്ങനെ അലിമീങ്ങൾ അലിമീങ്ങൾ തീർന്നു പോവുകയാ, മരിച്ചു പോവുകയാ, സത്യമുള്ള ആളുകൾക്ക് വേദനയാ, ഈമാനുള്ളവർക്ക് പേടിയാണ്. അർഹമുർ റഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രണ്ടരട്ടെ ആലിമീങ്ങളെ സ്നേഹിക്കുന്ന, സയ്യിദന്മാരെ സ്നേഹിക്കുന്ന, സാലിഹീങ്ങളെ സ്നേഹിക്കുന്ന ആളുകളിൽ അല്ലാ നമ്മ ഉൾപ്പെടുത്തട്ടെ. ഞാൻ കഴിഞ്ഞ ആഴ്ച ലക്ഷദ്വീപിൽ പോയപ്പോ ഒരുപാട് മുഅ്മിനീങ്ങള് മുഅ്മിനാത്തുകള് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സർവാധിനാഥനായ അല്ലാഹു അവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കട്ടെ, അവർക്ക് ബറക്കത്ത് ചെയ്യട്ടെ, രോഗങ്ങൾക്ക് ശിഫ തരട്ടെ, നമുക്ക് എല്ലാ ന്യൂനതകളും പോരായ്മകളും ഒന്ന് പരിഹരിച്ച് അഫ്വ് ചെയ്ത് അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഓർമ്മ ഞാൻ നീട്ടി പറയുന്നില്ല. ഇൻഷാല്ല നാളെയും മറ്റന്നാളും മരുവിശേഷങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വേണം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.